ഹലോ വെൽക്കം ബാക്ക് ടു ഷംറാസ് കുസീൻ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ടേസ്റ്റുള്ള ചിക്കൻ ഫ്രൈഡ് റെസിപ്പിയുമായിട്ടാണ്. സിമ്പിളാണ്, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല ജ്യൂസി ആയിട്ടുള്ളതുമായ ഒരു ചിക്കൻ ഫ്രൈഡ് റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 1 കിലോ ചിക്കൻ കുറച്ച് മീഡിയം കഷ്ണമായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ 1 ടേബിൾ സ്പൂൺ തൈര്, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഇതൊന്ന് പേസ്റ്റാക്കി എടുക്കണം. അത് 1 ടേബിൾ സ്പൂൺ മതി. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു മസാല നമ്മൾ തയ്യാറാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിലേക്ക് ഒരു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത്, പിന്നെ മുളക് പൊടി കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ആവശ്യത്തിനുള്ള തൈര്, 1 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും ഒരു മസാലകൾ മതി കേട്ടോ. ഇതിലേക്ക് ഒരുപാട് മസാലകളൊന്നും നമ്മൾ ചേർക്കുന്നില്ല. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം പാകത്തിന് ചേർത്താലാണ് ഒരു ചിക്കൻ്റെ ഒക്കെ ഒരു ഫ്ലേവറും നമുക്ക് വരുള്ളൂ. ഒരുപാട് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർത്താൽ അതിൻ്റെ ഒരു കുത്തുന്നൊരു ടേസ്റ്റ് വരും. അപ്പോൾ ഒരു പാകത്തിന് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ആവശ്യത്തിനുള്ള കുറച്ച് ഓയിലും വെള്ളം കൂടി ചേർത്ത് ഇതൊരു മസാല റെഡിയാക്കാം. ഇങ്ങനെ മസാല റെഡിയാക്കിയിട്ട് നമ്മൾ ചിക്കനിൽ പുരട്ടുമ്പോൾ ഉപ്പും എരിവും എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ ആയിരിക്കും. നേരിട്ട് പൊടികൾ നമ്മളിപ്പോൾ ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പല സ്ഥലത്തും പലതായിട്ട് ഇങ്ങനെ ഒരു ഫ്ലേവർ ആയിരിക്കും വരിക. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ ചിക്കൻ്റെ എല്ലാ ഭാഗത്തും നല്ല ഒരേപോലെ മസാല പിടിച്ച് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ എല്ലായിടത്തേക്കും നന്നായിട്ട് ഈ മസാല റബ്ബ് ചെയ്ത് പിടിപ്പിക്കണം. എന്നിട്ട് നമുക്കിതൊരു അരമണിക്കൂർ നേരം ഒന്ന് മസാലയൊക്കെ പിടിക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഇപ്പോൾ ഒരു അരമണിക്കൂർ നേരം ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെന്തിനാണ് ചേർത്ത് കൊടുക്കുന്നത് എന്ന് വെച്ചാൽ നല്ലൊരു ക്രിസ്പി ആയിട്ടിരിക്കും. പിന്നെ ഈ മസാല എന്നും നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ ആ എണ്ണയിലേക്ക് മസാല എന്നും പോവില്ല. അപ്പോൾ ഈ ചിക്കൻ തന്നെ നന്നായിട്ട് ഇരിക്കും. ഇനി 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഈ ചിക്കനിലൊന്ന് തേച്ച് പിടിപ്പിക്കുക. ഇത് ഞാൻ ഈ ലാസ്റ്റ് മിനിറ്റാണിത് ഫ്രൈ ചെയ്യുന്നതിൻ്റെ തൊട്ട് മുമ്പാണ് ഈ പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു അരമുറി നാരങ്ങയുടെ നീര്, ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വിനെഗർ ഇഷ്ടമുള്ളവർക്ക് വിനെഗർ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടെ മാരിനേറ്റ് ചെയ്ത് ഇനി നമുക്ക് ഡയറക്റ്റ് ഫ്രൈ ചെയ്യാം. ഇത് ഒരുപാട് സമയം വെക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് എണ്ണ ചൂടാകുന്ന സമയം വരെ ഒന്ന് പിടിച്ചാൽ മതി. ഇനി ഒരു പാൻ ചൂടാക്കാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് മെയിനായിട്ട് പറഞ്ഞത് ഈ ചിക്കന് ഒരു പ്രത്യേക ടേസ്റ്റ് എന്ന് പറയുന്നത് ഇതിലേക്ക് കറിവേപ്പിലയും പിന്നെ പച്ചമുളകും കൂടെ ഈ എണ്ണയിലൊന്ന് വറുത്തെടുക്കാം. ആദ്യം തന്നെ ആ ഫ്രൈ ചെയ്യുന്ന എണ്ണയിൽ നമ്മൾ ഈ കറിവേപ്പില പച്ചമുളക് കൂടി ആദ്യമാണ് വറുത്തെടുക്കുന്നത്. എന്നിട്ട് ഈ വറുത്തെടുക്കുന്ന എണ്ണയിൽ ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ നല്ലൊരു ഫ്ലേവറായിരിക്കും. ആദ്യം ഇതൊന്ന് നമുക്ക് നന്നായിട്ട് ഫ്രൈ ചെയ്ത് കളറ് മാറാതെ ഒന്ന് കോരി മാറ്റാം. അപ്പോൾ ഇതിൽ നിന്ന് കോരി മാറ്റി വേറെ പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. അതിനാണ് ഇനി നമുക്ക് ചിക്കൻ്റെ കഷ്ണങ്ങൾ നമുക്ക് ഈ എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. 2 വശവും നന്നായിട്ട് മൊരിച്ചെടുക്കാം. ഇപ്പോൾ ഡീപ്പ് ഫ്രൈ ചെയ്യണമെങ്കിൽ നമുക്ക് ഒരുപാട് എണ്ണ ഒഴിക്കേണ്ടി വരും. അപ്പോൾ ഞാനിത് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഒരു ഭാഗം ആയതിന് ശേഷം മാത്രം ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നല്ല 2 ഭാഗം നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും.
അപ്പോൾ നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പി അല്ലേ ഇത്. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ അറിയാത്തവർ ഇതൊന്ന് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ ഈ എൻ്റെ റെസിപ്പി നിങ്ങൾക്കൊക്കെ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ റെസിപ്പിയുമായി അടുത്ത ഒരു വീഡിയോയിൽ കാണും വരെ ടേക്ക് കെയർ.